അപ്പൊ നമ്മൾ പാക്കിംഗ് എഫിഷ്യൻസി ആണ് നോക്കിയത്. പാക്കിംഗ് എഫിഷ്യൻസി ഓഫ് യൂണിറ്റ് സെൽ എന്ന് പറയുന്നത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? വോളിയം ഓഫ് ദ ടോട്ടൽ നമ്പർ ഓഫ് ആറ്റംസ് ഇൻ ദ യൂണിറ്റ് സെൽ ഡിവൈഡഡ് ബൈ ടോട്ടൽ വോളിയം ഓഫ് ദ യൂണിറ്റ് സെൽ ആണ്. അങ്ങനെ നമ്മൾ ഓരോ യൂണിറ്റ് സെൽ ആയിട്ട് കൺസിഡർ ചെയ്ത് അതിന്റെ പാക്കിംഗ് എഫിഷ്യൻസി കണ്ടുപിടിച്ചു. ആദ്യം നമ്മൾ HCP അല്ലെങ്കിൽ CCP അല്ലെങ്കിൽ FCC അതിന്റെ യൂണിറ്റ് സെൽ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അതിന്റെ പാക്കിംഗ് എഫിഷ്യൻസി എത്ര കിട്ടി? 74% എന്ന് കിട്ടി. പിന്നെ നമ്മൾ BCC ആണ് കൺസിഡർ ചെയ്തത്, ബോഡി സെന്റേർഡ് ക്യൂബിക് സ്ട്രക്ചർ. അതിൻ്റെ അകത്ത് പാക്കിംഗ് എഫിഷ്യൻസി എത്രയാണ് കിട്ടിയത്? 68%. നെക്സ്റ്റ് നമ്മൾ സിമ്പിൾ ക്യൂബിക് ആണ് കൺസിഡർ ചെയ്തത്. സിമ്പിൾ ക്യൂബിക് കൺസിഡർ ചെയ്തപ്പോൾ നമുക്ക് എത്ര പാക്കിംഗ് എഫിഷ്യൻസി കിട്ടിയത്? 52.4%. അപ്പൊ മൂന്നും കൂടി നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും പാക്കിംഗ് എഫിഷ്യൻസി ഏറ്റവും കൂടുതൽ FCC കാണുന്നത്. ഓക്കെ.